ചീമേനി വിഷ്ണുമൂർത്തി ക്ഷേത്രത്തിലെ പ്രസാദമായി നൽകുന്ന അവിലും മലരും ഇളനീരുമടങ്ങിയ പ്രസാദം കേൾവി കേട്ടതും പ്രധാനവുമാണ്. പരമ്പരാഗത രീതിയിലാണ് പ്രസാദം തയ്യാറാക്കുന്നത്. ചീമേനി വിഷ്ണുമൂർത്തി ക്ഷേത്രത്തിലെ പ്രസാദമായി നൽകുന്ന അവിലും മലരും ഇളനീരുമടങ്ങിയ പ്രസാദം കേൾവി കേട്ടതും പ്രധാനവുമാണ്. പരമ്പരാഗതമായ രീതിയിലാണ് പ്രസാദം തയ്യാറാക്കുന്നത്. അടിയന്തര പ്രാർത്ഥനാ സമയത്താണ് ഭക്തജനങ്ങൾക്ക് പ്രസാദം നൽകുന്നത്. ക്ഷേത്രത്തിന് സമീപം ഇതിനായി ഒരു പുര തന്നെയുണ്ട്. പ്രായമായ 2 സ്ത്രീകൾ ഇവിടെ ഇതിനായി പ്രയത്നിക്കുന്നു. വിറക് കൊണ്ടുള്ള തീയിൽ മൺചട്ടിയിലാണ് നെല്ല് ചൂടാക്കുന്നത്. പിന്നീട് ഉരലിൽ ഉലക്ക കൊണ്ട് കുത്തിയാണ് അവലും മലരും തയ്യാറാക്കുന്നത്. 76 വയസ്സുള്ള മീനാക്ഷി അമ്മയും 63 വയസ്സുള്ള കാർത്യായനി അമ്മയുമാണ് ഇപ്പോൾ പ്രസാദം തയ്യാറാക്കുന്നത്. ഇത് ഇളനീരും ചേർത്താണ് ഭക്തർക്ക് നൽകുന്നത്. നെറ്റ്വർക്ക് ന്യൂസ്, കരിവെള്ളൂർ.